നമസ്കാരം. ശുഭചിന്ത ഒരു വിടർന്ന പൂവിനെ പോലെയാണ്, നിരന്തരം നന്മകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. നല്ല കാലങ്ങളിൽ മാത്രമല്ല, മോശം കാലങ്ങളിലും നാം ശുഭചിന്ത ഒപ്പം കരുതേണ്ടതാണ്. മോശം സാഹചര്യങ്ങളിൽ അനുകൂലമായവയെ കണ്ടെത്താൻ ശുഭചിന്ത നമ്മെ സഹായിക്കും. ചിന്തകൾ മനോഭാവങ്ങളെ സൃഷ്ടിക്കുമ്പോൾ ശുഭചിന്തയുടെ മാസ്മരികത നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. ഈ സന്ദേശത്തോടെ നമുക്ക് ആരംഭിക്കാം ഇന്നത്തെ ദേവാമൃതത്തിന്റെ അധ്യായത്തിലേക്ക്. എല്ലാ പ്രിയ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യം നമുക്ക് ശ്രവിക്കാം ഗുരുസാഗരം ശ്രീ സജീവ് കൃഷ്ണന്റെ വാക്കുകളിലൂടെ. സാഗരം അറിവിന്റെ സാഗരം, ഗുരുസാഗരം. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീഗുരവേ നമ. സർവലോകർക്കും നാഥനായ ശ്രീനാരായണ ഗുരുവിൻ്റെ ദിവ്യ സാന്നിധ്യം കൊണ്ട് പവിത്രമായ ഗുരുസാഗരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ശ്രീനാരായണ ഗുരുദേവൻ ഈശാവാസ്യ ഉപനിഷത്തിന് നൽകിയ മലയാള പരിഭാഷയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഘട്ടത്തിൽ നാം ഈശ്വര സ്വരൂപത്തെ, ദൈവത്തിൻ്റെ യഥാർത്ഥ സത്തയെക്കുറിച്ച് ഉപനിഷത്ത് പറയുന്ന ഭാഗത്ത് നിന്നുകൊണ്ട് സമകാലികമായ ചില ചിന്തകൾ നടത്തുകയുണ്ടായി. അവിടെയാണ് നാം പറഞ്ഞത്, ശുദ്ധ ബോധസ്വരൂപത്തിൽ ദൈവത്തെ ഉൾക്കൊള്ളുവാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു പഠന പ്രക്രിയയുടെ, ഭക്തിയുടെ പഠന പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് വിഗ്രഹാരാധന ഇവിടെ ഉണ്ടായതെന്ന് പറഞ്ഞു. ക്ഷേത്ര സങ്കല്പം ഉണ്ടായതെന്ന് പറഞ്ഞു. ജനങ്ങൾക്ക് അച്ചടക്കവും ഭക്തിയും ശ്രദ്ധയും ഉണർത്തിയിട്ട് അവരെക്കൊണ്ട് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സത്കർമ്മങ്ങൾ ചെയ്യിച്ച് അങ്ങനെ അവരിലൊരു കൂട്ടായ്മയും നല്ലത് ചെയ്യാനുള്ള വാസനയും ഉണ്ടാക്കി, ദാനം ചെയ്യുവാനുള്ള മനസ്സുണ്ടാക്കി, ത്യാഗം ചെയ്യുവാനുള്ള മനസ്സുണ്ടാക്കി, അവരിൽ ചിത്തശുദ്ധി വരുത്തിക്കൊണ്ട് സാവധാനത്തിൽ അവരെ ഈ ശുദ്ധബോധമായിരിക്കുന്ന ദൈവത്തിലേക്ക് നയിക്കുക എന്ന ഒരു പഠന പ്രക്രിയയുടെ അടിസ്ഥാനപരമായ പഠനം നടത്തുന്ന ഇടമായിട്ടാണ് ക്ഷേത്രങ്ങളെ കൊണ്ടുവന്നത്. പക്ഷേ ഈ ക്ഷേത്രങ്ങളിൽ തുടർ പഠനത്തിനുള്ള സാധ്യത പിൽക്കാലത്ത് ഇല്ലാതായിപ്പോയി. പണ്ടൊക്കെ മതപാഠശാലകൾ അല്ലെങ്കിൽ വേദപാഠശാലകൾ ഈ ക്ഷേത്ര സങ്കല്പത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ ഒരിടത്ത് ഇത് ഈ വിഗ്രഹാരാധന നടത്തിക്കൊണ്ട് തന്നെ മറ്റൊരിടത്തേക്ക് പോകാനുള്ള ശ്രമം, ഇതിൻ്റെ മുകളിലേക്ക് പോകാനുള്ള ശ്രമം ഇതേ ആരാധനാലയത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ പോയി മറിഞ്ഞിട്ട് ഈ ആരാധനാക്രമത്തിൽ കൂടുതൽ കൂടുതൽ യുക്തിയില്ലാത്ത അനുഷ്ഠാനങ്ങൾ കൊണ്ടുവരിക, കൂടുതൽ കൂടുതൽ ദുരാചാരങ്ങൾ കൊണ്ടുവരിക, എല്ലാത്തിൻ്റെയും ആവശ്യമെന്ന് പറയുന്നത് പണം ഉണ്ടാക്കുക എന്ന് മാത്രമാണ്. പണം കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവസാനം അതിൻ്റെ പേരിൽ തർക്കം, വഴക്ക്, കേസ്, ക്ഷേത്ര ഭാരവാഹികൾ അല്ലെങ്കിൽ ക്ഷേത്ര നടത്തിപ്പാർ സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ കോടതി കയറി ഇറങ്ങിയിട്ട് കോടതിയാണിന്ന് ക്ഷേത്രങ്ങളിൽ എന്ത് സംഭവിക്കണമെന്ന് തീരുമാനിക്കേണ്ട ഘടകമായി വന്നിരിക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ്? വഴിതെറ്റിപ്പോകുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഒരുപാട് ആചാരങ്ങൾ വെച്ചിട്ട് മനുഷ്യനെ, അവൻ്റെ സാമാന്യ ബുദ്ധിയെ ഇല്ലാണ്ടാക്കി കളയുകയാണ് ചെയ്യുന്നത്. മണ്ടന്മാരായ ഭക്തന്മാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തും കണ്ണടച്ച് വിശ്വസിച്ച് എന്തിലേക്കും കമിഴ്ന്ന് വീഴുന്നവർ, ഒരു കല്ലെടുത്ത് വെച്ച് രണ്ട് പൂവും വെള്ളവും കൂടി ഇട്ട് കഴിഞ്ഞെന്നാൽ അപ്പം അവിടെ വന്ന് കമിഴ്ന്ന് വീഴും. ആ തരത്തിലേക്കുള്ള അന്ധമായ ഭക്തിയല്ല വേദവും വേദാന്തവും നമുക്ക് പകർന്നു തന്നിരിക്കുന്നതെന്ന്
ഇവിടുത്തെ ബുദ്ധിജീവികളെയും മതപണ്ഡിതന്മാരെയും സാമാന്യക്കാരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈശ്വരൻ്റെ യഥാർത്ഥ സ്വരൂപം പറഞ്ഞു വെച്ചിരിക്കുന്ന ഈശാവാസ്യ ഉപനിഷത്തിൻ്റെ ആ ശുദ്ധിയെ ഗുരുദേവൻ എടുത്തുകൊണ്ട് വന്ന് കാണിച്ചത്. അല്ലാതെ തന്നെ ഗുരു സ്വന്തം കൃതികളിലൂടെയും ദർശനത്തിലൂടെയും കർമ്മപദ്ധതിയിലൂടെയും ഇത് തന്നെയാണ് വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഒരു ഘട്ടത്തിൽ ഇങ്ങനെയല്ല ശാസ്ത്രം, ഇങ്ങനെയല്ല ഇവിടുത്തെ വേദം, ഇങ്ങനെയല്ല ഇവിടുത്തെ തന്ത്രവ്യവസ്ഥയെന്ന് വൈദിക മതം ശഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് ശ്രീനാരായണ ഗുരുദേവൻ വേദവും വേദാന്തവും എടുത്തുകൊണ്ട് വന്നിട്ട് സാമാന്യക്കാരൻ്റെ മലയാള ഭാഷയിൽ ഈശാവാസ്യം എടുത്ത് തർജ്ജമ ചെയ്തിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചു കൊടുക്കുകയാണ്. ദാ ഈശ്വര സ്വരൂപം, ദൈവസ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? പങ്കമറ്റ് അംഗമില്ലാതെ പരിപാവനമായി സദാ മനസ്സിന്മനമായി തന്നിൽ തനിയെ പ്രോല്ലസിക്കുന്ന ആ ശുദ്ധബോധമാണ് ദൈവമെന്ന് പറയുന്നത്. ഇനി അങ്ങോട്ടേക്ക് വരാനുള്ള വഴിയാണ് ഈ ക്ഷേത്രസങ്കല്പം എന്ന് പറയുന്നത്, ഈ ആരാധനാക്രമങ്ങളെന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അതിനെ ശാസ്ത്രീയമായിട്ടും ആത്മീയമായിട്ടും ഒക്കെ സ്ഥാപിച്ച് ജനങ്ങളെ ബോധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ ശ്രീനാരായണ ഗുരു ചെയ്ത ഈ ഒരു ഇടപെടൽ ലോകത്ത് മനുഷ്യരൂപത്തിൽ വന്ന ആരും ചെയ്തിട്ടില്ല. ഇത്രയും ജനങ്ങളോട് ലോകത്തോട് കാരുണ്യമുണ്ടായ ഒരു ദൈവസ്വരൂപത്തെ നാം കണ്ടിട്ടില്ല. നമുക്ക് ഇപ്പോഴും ദൈവത്തെ നേരിട്ട് കാണാനായിട്ട് സാധിക്കില്ല, ഈ പറഞ്ഞ അളവിൽ അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഗുരുവിലൂടെ ദൈവത്തെ കാണാനായിട്ട് നാം ശ്രമിക്കണം. ഗുരുവിനെ ആദ്യം നമ്മൾ ദൈവമായി കണ്ടുകൊണ്ട് ഗുരുവിലൂടെ ദൈവത്തെ അറിയാനായിട്ട് നാം ശ്രമിക്കണം. അത്തരം പഠനങ്ങളാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. ഗുരുവിനെ ആശ്രയിച്ചാൽ ഗുരു ഒരിക്കലും ചതിക്കില്ല, ഒരിക്കലും വഴിതെറ്റിക്കത്തില്ല, എത്തേണ്ട ഇടത്ത് നമ്മളെ എത്തിക്കും. ഈ ദേവതാരൂപങ്ങൾക്കൊക്കെ പിന്നാലെ പോയെന്നാൽ നമ്മൾ ഒരിടത്തും എത്തത്തില്ല. അതാണ് ഈ കാലഘട്ടം ഓർത്തിരിക്കേണ്ട അറിവിൻ്റെ ഒരു വഴികാട്ടി, അല്ലെങ്കിൽ ഒരു വിരൽ ചൂണ്ടി എന്ന് പറയുന്നത്. നമുക്ക് ഇതേക്കുറിച്ച് ഇനിയും സംസാരിക്കാം. ഇന്നേക്ക് എല്ലാവർക്കും നമസ്തേ. ദേവാമൃതം.